الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله ദാറുൽ മുബീൻ മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹുവിന്റെ കാവൽ നൽകട്ടെ, എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരന്തങ്ങളെ തൊട്ടും അല്ലാഹു നമ്മൾക്ക് എല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് കൂടുതലായി ആമുഖങ്ങൾ പറയാതെ നമ്മളെ മജ്ലിസിലേക്ക് ഡയറക്റ്റ് ആയി പ്രവേശിക്കുകയാണ്. നമ്മളെ മജ്ലിസ് എല്ലാവർക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. وإلى حضرة سيدنا وحبيبنا ومنجينا ومرشدنا محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة سيدنا وشيخنا الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. معين الدين الجشتي الأجميري قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة قطب العالم سيم ولي الله المدبوري قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إن شاء الله ഈ നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമുക്ക് ഒരു ഫാത്തിഹ ഓതാം. വൈലാ ഹദറത്തി മമ്മാതു മിന്നാ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. സ്വീകരിക്കണേ റബ്ബേ, കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഫാത്തിഹ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാഹ്. മരണപ്പെട്ടവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഹാന്മാരെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് സ്വലാത്തുൽ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കാം. അല്ലാഹുമ്മ
صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم സ്വീകരിക്കണേ അല്ലാഹ് കബൂൽ ചെയ്യണേ റഹ്മാനേ ഹബീബായ തങ്ങളെ പൊരുത്തം നൽകണേ അല്ലാഹ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ് അവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാഹ് മുത്തുനബിയുടെ ഹൗലുൽ കൗസർ നൽകണേ അല്ലാഹ് അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ് ഇനി നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലാൻ പോവുകയാണ് ഒരുപാട് പ്രയാസങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് നാരിയത്ത് സ്വലാത്ത് പരിഹാരമാണെന്ന് വലിയ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ് എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കുക അല്ലാഹു അനുഗ്രഹിക്കട്ടെ اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد
وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب
وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على
على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك ഞങ്ങൾ ചൊല്ലിയ നാരിയാ സ്വലാത്ത് സ്വീകരിക്കണേ റഹ്മാനെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ് ഈ ഉമ്മമാര് ഉപ്പമാര് എന്ത് ഉദ്ദേശം വെച്ചാണോ അത് ചൊല്ലിയതെങ്കിൽ ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിക്കണേ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് സ്വലാത്തുകളുടെ കൂട്ടത്തിൽ വെച്ച് വളരെ ശ്രേഷ്ഠതയുള്ള പോരിശയുള്ള സ്വലാത്താണെന്ന് മഹാന്മാര് പഠിപ്പിച്ച ഫാത്തിമിയ സ്വലാത്ത് അല്പം ചൊല്ലാം അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി اللهم صل على النور واغلي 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 اللهم صل على النور واغلي
اللهم صل على النور واهدي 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 اللهم صل على النور واهدي
അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വാഹിരി, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വാഹിരി. സ്വീകരിക്കണേ അല്ലാഹ്, ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഫാത്തിമ ബീവിയുടെ കൂടെ നാളെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. സൂറത്തുൽ ഫാത്തിഹ നമ്മൾ തുടക്കത്തിൽ ഓതിയിട്ടുണ്ട്. ഇനി ഇഖ്ലാസും മുഅവ്വിദതയും ഓതി പ്രാർത്ഥനയിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا وشفينا محمد. അർഹമുർ റഹീമീനായ രാജാധിരാജനായ പരമദയാലുവായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ നിന്റെ ദർബാറിലേക്ക് ഇതാ കരങ്ങളെ ഉയർത്തിയിരിക്കുന്നു. ഞങ്ങളെ കരങ്ങളെ ഖായിബായി ഖാസിറാക്കി മടക്കല്ല അല്ലാഹ്. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാഹ്. ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റി തരണേ അല്ലാഹ്. ദുരിതങ്ങൾ അകറ്റി തരണേ റബ്ബേ. ഒരുപാട് ആളുകൾ രോഗികളാണ്, ഹോസ്പിറ്റലിലുള്ള ആളുകളുണ്ട്, ഓപ്പറേഷൻ പറഞ്ഞ ആളുകള്, പ്രഷർ ഉള്ളവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്, ക്യാൻസർ ഉള്ളവരുണ്ട്, വൃക്ക സംബന്ധമായ അസുഖം, കിഡ്നി സംബന്ധമായ അസുഖം, തലച്ചോറുമായി ബന്ധപ്പെട്ട അസുഖമുള്ള ആളുകളുണ്ട്, കാലുവേദന, ഊരവേദന, തലവേദന, കണ്ണുവേദന, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, പുറത്ത് പറയാൻ മടിയുള്ള അസുഖമുള്ള ആളുകൾ, ഇങ്ങനെ അനേകായിരം രോഗമുള്ളവരാണ്. എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാഹ്. ആയിരാരോഗ്യം നൽകണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ അല്ലാഹ്. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാഹ്. പടച്ചവനെ, വീടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. വാടക വീട്ടിലാണ് വർഷങ്ങളായി, ദിവസങ്ങളോളമായി, ആഴ്ചകളോളമായി ഉസ്താദെ ഞങ്ങൾ താമസിക്കുന്നു, വീടില്ല ഉസ്താദെ എന്ന് സങ്കടം പറഞ്ഞവരുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ വീട് നൽകണേ റഹ്മാനെ. ഉദ്ദേശിച്ച വീട് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണേ റഹ്മാനെ. വീട് പണി തുടങ്ങിയവർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഉള്ള വീട്ടിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. വീടും പറമ്പും അതുപോലെ പെട്ടെന്ന് വിൽക്കാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നല്ല വിലക്ക് വിൽക്കാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ ജോലി കൊടുക്കണേ റഹ്മാനെ. മക്കളെ നല്ല ക്യാഷ് കൊടുത്ത് പഠിപ്പിച്ച് മക്കൾക്ക് ജോലിയില്ലാതെ മാതാപിതാക്കൾ വിഷമത്തിലാണ്. പഠിച്ച മക്കൾക്ക് പഠിച്ച ജോലി കൊടുക്കണേ റഹ്മാനെ. വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാഹ്. ഉപ്പമാർക്ക് നല്ല ജോലി കൊടുക്കല്ല, സഹോദരന്മാർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാഹ്. ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാഹ്. കച്ചവടത്തിലും ബിസിനസ്സിലും ജോലിയിലൊക്കെ വർധനവ് നൽകണേ അല്ലാഹ്. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവര് പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇറാനിന്റെയും യുദ്ധം കാരണം അവരൊക്കെ വളരെ പേടിയിലാണ്. അവരുടെ ഭയം ഇല്ലാതെയാക്കണേ അല്ലാഹ്. അവർക്ക് സംരക്ഷണം നൽകണേ അല്ലാഹ്. കാവൽ നൽകണേ അല്ലാഹ്. നാട്ടിലും ലോകത്തിലൊക്കെ സമാധാനം നിലനിർത്തണേ അല്ലാഹ്. യുദ്ധം തുടങ്ങിയവർക്ക് അത് നിർത്തലാക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാഹ്. നാട്ടിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ശാന്തിയും സമാധാനവും നൽകണേ അല്ലാഹ്. സുഖപ്രസവം നൽകണേ അല്ലാഹ്. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ ഉദ്ദേശിച്ച മക്കളെ നൽകണേ അല്ലാഹ്.
പടച്ചവനെ വിവാഹപ്രായമെത്തി ശരിയാവാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അവരുടെ മക്കൾക്കൊക്കെ നല്ല ഇണകളെ നൽകണേ റബ്ബേ. വിവാഹ തടസ്സങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. എന്ത് തടസ്സമുണ്ടെങ്കിലും നീക്കി കൊടുക്കണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ. അച്ചടക്കമുള്ള മക്കളാക്കണേ അല്ലാ. അതേ ബഹുമാനിക്കുന്ന മക്കളാക്കണേ അല്ലാ. ബുദ്ധികൂർമ്മതയുള്ള മക്കളാക്കണേ അല്ലാ. ഈമാനും തഖ്വയുമുള്ള മക്കളാക്കണേ അല്ലാ. 5 വക്ത് കൃത്യമായി നിസ്കരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കള് കാരണം ഞങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തല്ലേ റബ്ബേ. സന്തോഷിക്കാൻ പറ്റുന്ന മക്കളാക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതുന്ന മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ റബ്ബേ. നല്ല മാർക്കോടെ പാസ്സാകാനുള്ള, ഈ ഫുൾ A+ഓടെ പാസ്സാകാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. നല്ല ജീവിതം നൽകണേ അല്ലാ. ഒരുമയുള്ള കുടുംബ ജീവിതം നൽകണേ അല്ലാ. ഐക്യമുള്ള കുടുംബ ജീവിതം നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. 5 വക്ത് കൃത്യമായി നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളുടെ പാത പിൻപറ്റി ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. നീയും നിന്റെ മാലാഖമാരും അമ്പിയാക്കളും മൗലിയാക്കളും സാലിഹീങ്ങളും ഇഷ്ടപ്പെടുന്ന സ്വഭാവം നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. റഹ്മത്ത് നൽകണേ അല്ലാ. നിന്റെ കാവൽ നൽകണേ അല്ലാ. നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ് റബ്ബേ. ആക്സിഡന്റ് പോലത്തെ അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കാത്തുരക്ഷിക്കണേ റഹ്മാനെ. നിന്റെ സംരക്ഷണം നൽകണേ റബ്ബേ. വിഷമേൽക്കൊണ്ടിട്ട് ഷോക്കേൽക്കൊണ്ടിട്ടൊക്കെ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് കാലം രോഗശൈലി കടന്നുകൊണ്ട് മരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ കടങ്ങൾ കാരണം പ്രയാസത്തിലാണ്. മക്കളെ കടിച്ച് കടം വന്ന ആളുകൾ, മക്കളെ പഠിപ്പിച്ച് കടം വന്ന ആളുകൾ, ഹോസ്പിറ്റൽ ചെലവ് കാരണം കടം വന്ന ആളുകൾ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കടം വന്ന ആളുകളുണ്ട്. അല്ലാ, കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറക്കണേ റഹ്മാനെ. എത്ര കൊടുത്താലും തീരാത്ത ഖജനാവിന്റെ ഉടമയായ നിന്നിലേക്കാണ് ഈ ദാറുൽ മുബീൻ മജ്ലിസ് കാണുന്നവർ കൈകൾ ഉയർത്തിയിട്ടുള്ളത്. ഞങ്ങളെ കരങ്ങളെ ഖായിബായി ഹസ്റാക്കി മടക്കല്ല അല്ലാ. ഖൈറിന്റെ കവാടങ്ങൾ തുറക്കണേ അല്ലാ. റഹ്മത്തിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട, തല കുനിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ ആവശ്യമായ ഈമാൻ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ. അവരെ ഖബർ സ്വർഗ്ഗമാക്കണേ അല്ലാ. അവരെ ഖബർ പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലോ. അവരുടെ ഖബറൊക്കെ ഖുർആനിന്റെ അലങ്കാരം കൊണ്ട് അലങ്കരിക്കണേ നാദാ. ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും ഹസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന നല്ല സ്നേഹനിധികളായ ഉമ്മമാര്, ഉപ്പമാര്, അവരെ നീ പ്രത്യേകം സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. അവരുടെ പൊരുത്തം നൽകണേ അല്ലാ. മഹബ്ബത്ത് നൽകണേ അല്ലാ. ഇനിയും അവരോടൊത്ത് ഒരുപാട് കാലം ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അവരെ നീ കാക്കണേ അല്ലാ. അവരെ മുറാദുകൾ ഹസിലാക്കി തരണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കള്, ഞങ്ങളെ സ്നേഹനിധികളായ ഭാര്യ, മക്കള്, കുടുംബക്കാര്, ഭർത്താക്കന്മാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളെ അയൽവാസികളുണ്ട് റബ്ബേ. ഞങ്ങളെ കൂട്ടുകാര്, പഠിക്കുന്ന സമയത്ത് ഭക്ഷണം തന്നവര്, ഇപ്പോൾ ഭക്ഷണം തന്നുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ലോകത്തുള്ള മുസ്ലിമീങ്ങള്, മുഅ്മിനീങ്ങള്, മുത്തുമുഅ്മിനീങ്ങള്, വല്ലുമ്മമാര്, അയൽവാസികള്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ആരൊക്കെ ഉണ്ടോ ഞങ്ങളെ മജ്ലിസ്
കാണുന്നവര് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാഹ്. മുസ്ലിമീങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാഹ്. അവസാനം ഈമാനോടെ മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. സ്വർഗ്ഗം കണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനേ. തൗഫീഖ് നൽകണേ റഹ്മാനേ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാഹ്. സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനേ. നരക ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനേ. സ്വർഗ്ഗം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഹൗദുൽ കൗസർ നൽകണേ അല്ലാഹ്. ഹബീബായ തങ്ങളെ സ്വർഗ്ഗത്തിൽ വെച്ച് കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനേ. സിറാത്ത് പാലം ഇടിമിന്നലിന്റെ വേഗതയിൽ വിട്ടുകടക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാഹ്. ആര് ഈ മജ്ലിസിൽ എന്ത് പറഞ്ഞു ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിനക്കറിയാമല്ലോ. അതെല്ലാം നീ പൂർത്തീകരിക്കണേ റബ്ബേ. ഈ മജ്ലിസിൽ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ടോ അതൊന്നും നീ വെറുതെ ആക്കല്ല അല്ലാഹ്. അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹജാത്ത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് റബ്ബേ. അതൊക്കെ നിനക്കറിയാം. എല്ലാം നീ പൂർത്തീകരിക്കണേ അല്ലാഹ്. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നീ കാക്കണേ റഹ്മാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഫളലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.